ಮುಲ್ಕಿ ಆಟೋ ಚಾಲಕ ಮೊಹಮ್ಮದ್ ಶರೀಫ್ ಕೊಲೆ ಪ್ರಕರಣ ಸಂಬಂಧ ಕೃತ್ಯ ಬೆಳಕಿಗೆ ಬಂದು 3 ದಿನಗಳೊಳಗೆ ಆರೋಪಿಯೋರ್ವನನ್ನು ಕಾಸರಗೋಡು ಪೊಲೀಸರು ಬಂಧಿಸಿದ್ದಾರೆ. ಸುರತ್ಕಲ್ ನಿವಾಸಿ ಅಭಿಷೇಕ್ ಶೆಟ್ಟಿ ಬಂಧಿತ ಆರೋಪಿ ಮಂಗಳೂರಿನ ಶಾಲೆಯೊಂದರ ಬಸ್ ಚಾಲಕನಾಗಿದ್ದ ಸಂದರ್ಭ ಯಾವುದೋ ಕಾರಣಕ್ಕೆ ಶರೀಫ್ ಮೇಲೆ ದ್ವೇಷ ಹುಟ್ಟಿಕೊಂಡಿತ್ತು ಎನ್ನಲಾಗಿದೆ. ಪೂರ್ವ ದ್ವೇಷವೇ ಕೊಲೆಗೆ ಕಾರಣ ಎಂದು ಪೊಲೀಸರು ಮಾಹಿತಿಯನ್ನ ನೀಡಿದ್ದಾರೆ. ಅಭಿಷೇಕ್ ಶೆಟ್ಟಿ ಗಾಂಜಾ ಪ್ರಕರಣದ ಆರೋಪಿಯಾಗಿದ್ದು ಈತನ ವಿರುದ್ಧ 3ಕ್ಕೂ ಅಧಿಕ ಪ್ರಕರಣ ದಾಖಲಾಗಿದೆ ಎಂದು ಪೊಲೀಸರು ಮಾಹಿತಿಯನ್ನ ನೀಡಿದ್ದಾರೆ. ಕೊಲೆ ಕೃತ್ಯದಲ್ಲಿ ಸ್ಥಳೀಯರ ಅಥವಾ ಉಳಿದವರ ಸಹಾಯ ಲಭಿಸಿದೆಯೇ ಎಂಬ ಬಗ್ಗೆ ಪೊಲೀಸರು ತನಿಖೆಯನ್ನ ನಡೆಸ್ತಾ ಇದ್ದಾರೆ. ಎಲ್ಲಾ ಮಾಹಿತಿಗಳನ್ನ ಕೇಂದ್ರೀಕರಿಸಿ ತನಿಖೆ ಮುಂದುವರಿಸಿರುವ ಪೊಲೀಸರು ಆರೋಪಿ ಅಭಿಷೇಕ್ ಶೆಟ್ಟಿಯನ್ನ ಬಂಧಿಸಿ ವಿಚಾರಣೆ ನಡೆಸ್ತಾ ಇದ್ದಾರೆ ಎಂದು ತಿಳಿದು ಬಂದಿದೆ. വ്യാഴാഴ്ച അതായത് 10-ാം തീയതി രാത്രിയാണ് മഞ്ചേശ്വരം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കുഞ്ചത്തൂർ അടുക്ക എന്ന സ്ഥലത്ത് മുഹമ്മദ് ഷെരീഫ് എന്നയാളെ മരിച്ച നിലയിൽ കാണപ്പെട്ടത്. അതിനെ തുടർന്നുള്ള അന്വേഷണത്തിൽ തൊട്ടടുത്ത ദിവസം ഇൻക്വസ്റ്റൊക്കെ നടത്തിയ അന്വേഷണത്തിൽ അത് കൊലപാതകമാണെന്ന് മനസ്സിലായി. തുടർന്ന് പോലീസ് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കുകയും അന്വേഷണ സംഘം കേരളത്തിലും കർണാടകത്തിലുമായി നടത്തിയ അന്വേഷണത്തിൽ പ്രതിയെക്കുറിച്ച് മനസ്സിലാക്കുകയും ചെയ്തു. ഈ അന്വേഷണത്തിൻ്റെ ഭാഗമായി പോലീസ് ഏകദേശം 208ഓളം CCTV ക്യാമറകൾ പരിശോധിച്ചു. ഇതോടെ തന്നെ 5 സംഘങ്ങൾ CCTV ക്യാമറകൾ നിരീക്ഷിക്കാനും ബാക്കിയുള്ള 5 സംഘങ്ങൾ അവിടെ കർണാടകയിലെയും കേരളത്തിലെയും ഓട്ടോ സ്റ്റാൻഡുകൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടത്തിയത്. ഇങ്ങനെ നടത്തിയ അന്വേഷണം നടത്തുന്നതിൻ്റെ ഇടയിൽ ഒരു ഓട്ടോ സ്റ്റാൻഡ് നടത്തിയ അന്വേഷണത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു ക്ലൂ ലഭിക്കുകയും ആ ക്ലൂവിനെ പിന്തുടർന്ന് ഒരാളെ കസ്റ്റഡിയിലെടുക്കുകയും ഇന്നാണ് നമ്മൾ അഭിഷേക് ഷെട്ടി എന്ന പ്രതിയിലേക്ക് എത്തിയത്. ഈ പ്രതിയെ പിടികൂടാൻ വേണ്ടി കർണാടക പോലീസിൻ്റെ സഹായം ഉണ്ടായിരുന്നു. കർണാടക പോലീസിൻ്റെ സഹായത്തോടു കൂടിയാണ് പ്രതിയെ പിടികൂടിയത്. കൊലപാതകമാണെന്നറിഞ്ഞ് 48 മണിക്കൂറിനകം പോലീസിനെ ഈ പ്രതികളെ കണ്ടെത്താൻ ആയി. കാസർഗോഡ് DSP സുനിൽകുമാർ, മഞ്ചേശ്വരം IP അനൂപ്, അതുപോലെ SIമാരൊക്കെ നേതൃത്വത്തിലുള്ള വളരെ മികച്ച രീതിയിൽ അന്വേഷണം നടത്തിയിട്ടാണ് പ്രതികളെ പിടികൂടാൻ സാധിച്ചത്. ഒരേ സമയം സയൻറ്റിഫിക് മാർഗത്തിലൂടെ അതുപോലെ മറ്റുള്ള രീതിയിലുള്ള അന്വേഷണം നടത്തിയിട്ടാണ് നമ്മൾ പ്രതികളിലേക്ക് എത്തിയത്. ഈ അന്വേഷണ സംഘങ്ങൾ കഴിഞ്ഞ ഈ കൊലപാതകമാണെന്ന് അറിഞ്ഞതിന് ശേഷം 48 മണിക്കൂറും രാവും പകലുമാണ് പ്രതികളെ പിടികൂടാൻ വേണ്ടി വളരെ മികച്ച രീതിയിൽ അന്വേഷണം നടത്തിയത്.